ഹലോ, അപ്പൊ ഇന്ന് എന്റെ ഹെയറിൽ ഒരു ചെറിയ പരിപാടി നടത്താൻ പോകുന്ന ദിവസമാണ്. നിശ്ചിതം വേഗം ഫ്രഷ് ആയി താഴേക്ക് പോയി കഴിക്കാൻ വേണ്ടി. ഇന്ന് പൂരിയായിരുന്നു കഴിക്കാൻ. വേഗം കഴിച്ചിട്ട് മേളിലേക്ക് പോയി. മേളിലേക്ക് എന്നിട്ട് എന്റെ മീൻകുട്ടിക്ക് ഇതേ കഴിക്കാൻ ഇട്ട് കൊടുത്ത് അവളും കുറച്ചേരം നോക്കിയിരുന്നു. പിന്നെ വേഗം റെഡിയായി സ്റ്റാൻഡിലോട്ട് ഇറങ്ങി ഞാനും റീനു ബേബിയും കൂടാണ് പോകുന്നത്. ഇവിടെ അടുത്തുള്ള ഗ്രാവിറ്റി സലൂണിലോട്ടാണ് ഞങ്ങൾ പോയത്. ഞാൻ കേട്ട് വെച്ച് നല്ലൊരു സലൂണാണത്. എന്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ്. ഞാൻ എന്റെ ഹെയറിൽ നേരത്തെ നാനോപ്ലാസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ അതൊക്കെ മാറ്റി ബോട്ടോക്സ് ചെയ്ത് നടത്തു. എന്റെ മുടിയുടെ ഫ്രണ്ടെല്ലാം ആകെ പോയിട്ടുണ്ടായിരുന്നു. എനിക്ക് സജസ്റ്റ് ചെയ്ത് ബോട്ടോക്സ് ആയിരുന്നു. അങ്ങനത്തെ തുടങ്ങി ആദ്യം എന്റെ തലയിൽ ക്രീമൊക്കെ തേച്ച് വെച്ചു. പിന്നെ ഒരു 45 മിനിറ്റ്സ് ക്രീം തല തേച്ചിരുന്നു. 4 മണിക്കൂർ എടുത്തിട്ട് ഒന്ന് കഴിയാൻ വേണ്ടി. എന്നാലും കുഴപ്പമില്ല, ഫ്രണ്ടിലത്തെ വൃത്തികേടൊക്കെ പോയി 2 ദിവസം കഴിയുമ്പോൾ ശരിയാവും. നേരത്തെ ചെയ്തപ്പോൾ മുടി കയറിയിട്ടില്ല, ഈ പ്രാവശ്യം കയറിയണം. പിന്നെ അവർ സജസ്റ്റ് ചെയ്ത് ഷാമ്പൂ കണ്ടീഷനൊക്കെ വാങ്ങിച്ചു. ഇനി നേരെ ഹോസ്റ്റലിലോട്ട് പോട്ടോ. അപ്പൊ അത്ര ഇവിടെ